നമസ്കാരം. എന്തുകൊണ്ട് ബിജെപിക്ക് വോട്ട് ചെയ്യണം, ബിജെപിക്ക് വോട്ട് ചെയ്യണം എന്ന് പറയാനുള്ള കാരണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ പറയുന്നത്. ഒന്നല്ല 233 കാരണങ്ങൾ. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രളയ ദുരിതത്തിൽ തകർന്ന കേരളത്തിന് രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തിനും നൽകിയിട്ടില്ലാത്ത അത്രയും സഹായധനം. പ്രഖ്യാപനത്തെക്കാൾ വേഗത്തിൽ തുകയും കൈമാറി. സംസ്ഥാന സർക്കാർ അടിയന്തര സഹായമായി പ്രഖ്യാപിച്ച 10,000 രൂപ പോലും ഭൂരിപക്ഷം ആളുകൾക്കും കിട്ടിയിട്ടില്ല എന്നും ഓർക്കുക. അതും 1,000 കോടിയിലധികം തുക ദുരിതാശ്വാസ നിധിയിൽ വന്ന സാഹചര്യത്തിൽ പോലും. കേരളത്തിലെ റോഡുകൾ നന്നാക്കാൻ മാത്രം 13,000 കോടി രൂപ ധനസഹായം. ഇതും കേരള ചരിത്രത്തിൽ ലഭിച്ച ഏറ്റവും വലിയ തുകയാണ്. ബാങ്കിംഗ് സേവനം വീട്ടുപടിക്കൽ എത്തുന്ന തപാൽ ബാങ്കുകൾക്ക് സെപ്റ്റംബർ 1 തുടക്കമായി. വ്യവസായ സംരംഭം തുടങ്ങാൻ ഈടില്ലാത്ത വായ്പയുമായി മുദ്ര ബാങ്ക് യോജന. ഇന്ത്യയെ ആഗോള വ്യാവസായിക ഉൽപ്പാദന കേന്ദ്രമാക്കാൻ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി. ജൻധൻ യോജനയിലൂടെ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട്, ഇൻഷുറൻസ് പരിരക്ഷ. ശുചിത്വമുള്ള രാഷ്ട്രം സൃഷ്ടിക്കാൻ സ്വച്ഛ് ഭാരത് അഭിയാൻ. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇടം നൽകി നീതി ആയോഗ് സംവിധാനം. രാജ്യത്ത് 500 മാതൃകാ നഗരങ്ങളുടെ നിർമ്മാണം ലക്ഷ്യമിട്ട് അമൃത് പദ്ധതി. കർഷകർക്ക് കുറഞ്ഞ പ്രീമിയത്തോടെ പ്രധാനമന്ത്രി വിള ഇൻഷുറൻസ് പദ്ധതി. തുറമുഖങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കാൻ സാഗർമാത പദ്ധതി. സ്മാർട്ട് സിറ്റീസ് മിഷനിലൂടെ 100 ആധുനിക സ്മാർട്ട് സിറ്റികൾ. ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയിലൂടെ രാജ്യമാകെ നെറ്റ് കണക്ടിവിറ്റിയിലേക്ക്. ലേലത്തിലൂടെ മാതൃകാപരമായ കൽക്കരി ടെലികോം സ്പെക്ട്രം വിതരണം. കള്ളപ്പണം തിരിച്ചുപിടിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരണം. കള്ളപ്പണ ഇടപാടുകൾ തടയാൻ കർശന ബ്ലാക്ക് മണി നിയമം പാസാക്കി. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സൈനികർക്ക് 1 റാങ്ക് 1 പെൻഷൻ പദ്ധതി. അഭ്യസ്ത വിദ്യരായ യുവാക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ സേതു യോജന. യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കാൻ ട്രെയിൻ ആധുനികവൽക്കരണത്തിന് തുടക്കമായി. ഇന്ത്യയിലേക്ക് വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിൽ വൻ മുന്നേറ്റം. പുത്തൻ വ്യവസായ സംരംഭം തുടങ്ങാൻ സഹായവുമായി സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതി. യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനം നൽകാൻ കൗശൽ വികാസ് യോജന. റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വമ്പൻ പദ്ധതികൾക്ക് തുടക്കം. യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ ദീൻദയാൽ ഗ്രാമീൺ കൗശല്യ യോജന. ലൈഫ് പദ്ധതിയിലൂടെ തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങൾക്ക് നൈപുണ്യ വികസനം. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വൻ കുതിപ്പിന് സേതു ഭാരതം പദ്ധതി. അടൽ പെൻഷൻ യോജനയിലൂടെ സാധാരണ തൊഴിലാളികൾക്കും പെൻഷൻ ആനുകൂല്യം. സുരക്ഷാ ഭീമാ യോജനയിലൂടെ പ്രതിവർഷം 12 രൂപയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ. ജീവൻ ജ്യോതി യോജനയിലൂടെ പ്രതിവർഷം 330 രൂപയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ. കൃഷി അംബാനി ഭീമാ യോജന പദ്ധതിയിലൂടെ കർഷകർക്ക് ഇൻഷുറൻസ് പരിരക്ഷ. പഹൽ യോജനയിലൂടെ നേരിട്ടുള്ള സബ്സിഡി തുക വിതരണത്തിന് കുറ്റമറ്റ സംവിധാനം. ഓട്ടോ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർക്ക് ESI ആനുകൂല്യം ഏർപ്പെടുത്തി. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിന് കുറഞ്ഞ പെൻഷൻ 1,000 രൂപ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് കൂടുതൽ വിഹിതം. ഇടനിലക്കാരെ ഒഴിവാക്കി തൊഴിലുറപ്പ് വേതനം നേരിട്ട് ബാങ്കിലുടയാക്കി. 60 വയസ്സ് പൂർത്തിയായവർക്ക് വരിഷ്ഠ പെൻഷൻ പോളിസി. പെൺകുട്ടികൾക്കുള്ള ഭാവി നിക്ഷേപത്തിന് സുകന്യ സമൃദ്ധി യോജന. കുറഞ്ഞ വിലയ്ക്ക് മരുന്ന് ലഭ്യമാക്കാൻ പ്രധാനമന്ത്രി ജനൌഷധി യോജന. രാജ്യം കാത്തിരുന്ന ബുള്ളറ്റ് ട്രെയിൻ സ്വപ്ന പദ്ധതിക്ക് തുടക്കം. എല്ലാ സംസ്ഥാനങ്ങളിലും എയിംസ് ആശുപത്രികൾക്ക് തീരുമാനം. പ്രവാസി തൊഴിലാളികൾക്കായി മഹാത്മാഗാന്ധി പ്രവാസി സുരക്ഷാ യോജന. നൈപുണ്യ വികസനം വഴി തൊഴിലവസരം ഉറപ്പാക്കാൻ ഉഡാൻ പദ്ധതി. എല്ലാ സംസ്ഥാനങ്ങളിലും IIT തുടങ്ങാൻ തീരുമാനം. ദേശീയ പെൻഷൻ പദ്ധതി നിക്ഷേപത്തിന് നികുതി ഇളവ് അനുവദിച്ചു. എല്ലാ കൃഷിയിടങ്ങളിലും ജലം എത്തിക്കാൻ ലക്ഷ്യമിട്ട് കൃഷി ജലസേചൻ യോജന. ഭരണത്തിൽ പൊതുജനങ്ങളുടെ ഇടപെടൽ സാധ്യമാക്കി മൈ ഗവൺമെന്റ് പോർട്ടൽ സൗകര്യം. ബിസിനസ് സൗഹൃദ അന്തരീക്ഷം ഉറപ്പാക്കുന്ന നയപരിഷ്കാരങ്ങൾ ആവിഷ്കരിച്ചു. സ്വർണ്ണ നിക്ഷേപമായി സ്വീകരിക്കുന്ന ഗോൾഡ് മോണിറ്ററൈസിംഗ് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് അംഗങ്ങൾക്ക് ഭവന നിർമ്മാണ പദ്ധതിക്ക് നിർദ്ദേശം. ദേശീയ ഗ്രാമീണ ഭവന പദ്ധതിയിലൂടെ വീട് പണിയാൻ 1.50 ലക്ഷം രൂപ സഹായം. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി എത്തിക്കാൻ ഗ്രാമജ്യോതി യോജന. മാതൃകാ ഗ്രാമങ്ങൾ സൃഷ്ടിക്കാനായി സാംസദ് ആദർശ് ഗ്രാമയോജന. ചെറുകിട ഫാക്ടറികൾക്കായി ശ്രം സുവിധ പോർട്ടൽ സൗകര്യം ഏർപ്പെടുത്തി. പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി പരിപാടിയിലൂടെ ദേശീയതല സ്കോളർഷിപ്പ് സഹായം. PF അക്കൗണ്ട് വിവരങ്ങൾ വരിക്കാരനിലേക്ക് നേരിട്ടെത്താൻ UAN സംവിധാനം. വിദ്യാർത്ഥികൾക്ക് അപ്രന്റീസ് അവസരം വ്യാപകമാക്കാൻ അപ്രന്റീസ് പ്രോത്സാഹൻ യോജന. തൊഴിലവസരങ്ങൾ ഏകോപിപ്പിക്കാൻ ദേശീയ കരിയർ സർവീസ് പോർട്ടൽ തുടങ്ങി. ലോകത്തെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം പ്രാബല്യത്തിൽ വന്നു. സ്റ്റാർട്ടപ്പുകളുടെ പ്രോത്സാഹനത്തിന് അടൽ ഇന്നവേഷൻ മിഷൻ. ജലക്ഷാമം പരിഹരിക്കാൻ അബ്ദുൽ കലാം വിഭാവനം ചെയ്ത നദീബന്ധന പദ്ധതി. ഗ്രാമങ്ങളിൽ നഗര സൗകര്യം സൃഷ്ടിക്കാൻ ശ്യാമപ്രസാദ് മുഖർജി റൂർബൻ മിഷൻ. ആദായ നികുതി ഇളവ് പരിധി വർധനയിലൂടെ കൂടുതൽ ആദായം. 5 വർഷത്തിനകം എല്ലാ കുടുംബങ്ങളിലും ശുചിമുറികൾ. പെൺകുട്ടികളുടെ സുരക്ഷയ്ക്കായി ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ യോജന.
കാർഷിക വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി കിസാൻ ടി വി ചാനൽ. വിളവ് വർദ്ധിപ്പിക്കാൻ എല്ലാ കർഷകർക്കും സോയിൽ ഹെൽത്ത് കാർഡ്. ചരിത്രത്തിലാദ്യമായി കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് 42% പദ്ധതി വിഹിതം. രാജ്യത്തുടനീളം തപാൽ ഓഫീസുകളിലൂടെ ബാങ്കിംഗ് സേവനത്തിന് നടപടി. ആഭ്യന്തര വിനോദസഞ്ചാരത്തിന് പിൻബലമേകാൻ സ്വദേശ് ദർശൻ പദ്ധതി. കുട്ടികൾക്കിടയിൽ ശുചിത്വബോധം വളർത്താൻ ബാൽ സ്വച്ഛതാ അഭിയാൻ. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ സിമെന്റ് ലഭ്യമാക്കാൻ ഇനാം പ്രോ. റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക് ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം. ദേശീയപാത നിർമ്മാണം ചരിത്രത്തിൽ ആദ്യമായി. പ്രതിവർഷം 6000 കിലോമീറ്റർ കടന്നു. വനിതാ പട്ടിക വിഭാഗ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്ക് സ്റ്റാൻഡപ്പ് ഇന്ത്യ പദ്ധതി. ഭരണ ചെലവ് കുറയ്ക്കാൻ എക്സ്പെൻഡിച്ചർ മാനേജ്മെന്റ് കമ്മീഷൻ. ഏറെക്കാലത്തെ ആവശ്യമായ ഗംഗാനദി സംരക്ഷണത്തിന് നമാമി ഗംഗ പദ്ധതി. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പഠനത്തിനും സ്കിൽ വൈദഗ്ധ്യത്തിനും ഉസ്താദ് സ്കീം. ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ വിമാനത്താവളങ്ങളിൽ ഇ വിസ സൗകര്യം. ദേശീയതല സ്പോർട്സ് അക്കാദമി. കായിക സർവകലാശാലകൾക്ക് തീരുമാനം. തീർത്ഥാടന നഗരങ്ങൾക്കായി ഹൃദയ് പ്രസാദ് പദ്ധതികൾക്ക് തുടക്കം. ഗുജറാത്ത് മുതൽ മിസോറം വരെ നീളുന്ന ഭാരത് മാല പാത രൂപീകരണം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ കോർത്തിണക്കി പ്രത്യേക പാതയ്ക്ക് തീരുമാനം. ഒളിമ്പിക് മെഡൽ ഉറപ്പാക്കാൻ കായിക താരങ്ങൾക്ക് പ്രത്യേക സഹായവും പരിശീലനവും. എല്ലാവർക്കും ചികിത്സാ സഹായം ഉറപ്പാക്കാൻ സാർവത്രിക ആരോഗ്യ പദ്ധതി നിർദ്ദേശം. വിദേശത്തെ ഇന്ത്യൻ ഡോക്ടർമാരുടെ സേവനത്തിന് സ്വാസ്ഥ്യ ഇന്ത്യ പോർട്ടൽ. പ്രകൃതി ദുരന്തം വഴിയുള്ള വിളനാശത്തിന് നഷ്ടപരിഹാര തുകയിൽ 50% വർധന. മണ്ണിന്റെ ഉൽപ്പാദനക്ഷമത ഉയർത്താൻ നീം കോട്ടഡ് യൂറിയ പദ്ധതി. BSNL രാജ്യത്തുടനീളം സമ്പൂർണ്ണ റോമിംഗ് സൗജന്യം. കൃഷി സഹായങ്ങൾക്കായി ഫാം ക്രെഡിറ്റ് ലക്ഷ്യം 8.5 ലക്ഷം കോടിയായി ഉയർത്തി. കൂടുതൽ ജീവൻ രക്ഷാ മരുന്നുകളെ വില നിയന്ത്രണ പട്ടികയിൽ ഉൾപ്പെടുത്തി. കറൻസി നോട്ട് പേപ്പർ ഉൽപ്പാദനം സ്വദേശത്താക്കിയതിലൂടെ കോടികളുടെ ലാഭം. 15 മാസത്തിനുള്ളിൽ 5 IITകളും 6 IIMകളും. അധ്യാപന വൈദഗ്ധ്യം മെച്ചപ്പെടുത്താൻ ദേശീയ ഇ ലൈബ്രറി സംവിധാനം. പട്ടികവർഗക്കാരുടെ വികസനത്തിന് വനബന്ധു കല്യാൺ യോജന. രാജ്യത്തെ 100 ജില്ലകളെ ബന്ധിപ്പിച്ച് അതിവേഗ ഹൈവേ പദ്ധതി. ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിനായി സുഗമ്യ ഭാരത് അഭിയാൻ. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് 53,000 കോടി പാക്കേജ്. പ്രതിവർഷ വൈദ്യുതി ഉൽപ്പാദനത്തിൽ റെക്കോർഡ് വർധന. ഭൂഗർഭ എണ്ണ ശേഖരണ പദ്ധതിയിലൂടെ വൻ കരുതൽ ശേഖരം. റോഡ് സുരക്ഷയ്ക്കായി കർശന വ്യവസ്ഥകളടങ്ങിയ നിയമനിർമ്മാണം. നികുതി വെട്ടിപ്പുകാർക്കെതിരെ ഫാസ്റ്റ് ട്രാക്ക് നിയമ നടപടികൾക്ക് തുടക്കമായി. പഞ്ചായത്തുകൾക്കുള്ള കേന്ദ്ര ഫണ്ട് വിഹിതത്തിൽ 3 ഇരട്ടി വർധന. അക്കാദമിക് മേഖലയിൽ കുതിച്ചുചാട്ടം ഒരുക്കാൻ ഇ ബസ്ത സൗകര്യം. തട്ടിപ്പും കമ്മീഷനും തടയാൻ വിദേശ റിക്രൂട്ട്മെന്റ് സർക്കാർ ഏജൻസി വഴിയാക്കി. കേന്ദ്ര സർക്കാരിലെ താഴ്ന്ന ജോലികൾക്ക് ഇന്റർവ്യൂ എന്ന കടമ്പ ഒഴിവാക്കി. കാർഷിക വിളകൾക്ക് മികച്ച വില ലഭ്യമാക്കാൻ ഓൺലൈൻ ദേശീയ കൃഷിചന്ത. രാജ്യമൊട്ടാകെ ഇന്റർനെറ്റ് ന്യൂട്രാലിറ്റി അംഗീകാരം. സ്വർണ സമ്പാദ്യം നിക്ഷേപമാക്കാൻ സ്വർണാധിഷ്ഠിത കടപ്പത്ര പദ്ധതി. ദരിദ്രർക്ക് പാചകവാതകത്തിനായി സമ്പന്നർക്കുള്ള LPG സബ്സിഡി പിൻവലിച്ചു. സമഗ്ര മത്സ്യബന്ധന വികസനത്തിന് 3,000 കോടിയുടെ പദ്ധതി. ESI ഉള്ള വനിതാ ജീവനക്കാരുടെ പ്രസവാവധി കാലാവധി 26 ആഴ്ചയാക്കി. ധനയിടപാടുകൾക്ക് പാൻ കാർഡ് നിർബന്ധമാക്കി. കള്ളപ്പണയം തടയാൻ നടപടി. 5 കോടി കുടുംബങ്ങൾക്ക് സൗജന്യ പാചകവാതകം ലഭ്യമാക്കാൻ ഉജ്ജ്വല യോജന. റബ്ബർ കർഷകർക്ക് താങ്ങായി റബ്ബർ വില സ്ഥിരതാ ഫണ്ടിലേക്ക് കേന്ദ്ര ധനസഹായം. വില വ്യതിയാന പ്രശ്നം തടയാൻ പയർ പരിപ്പ് വർഗ്ഗങ്ങളുടെ വൻ കരുതൽ ശേഖരം. ട്രെയിനുകളിലെ ശുചിത്വം ഉറപ്പാക്കാൻ ബയോ ടോയ്ലറ്റുകൾ. പാതയിരട്ടിക്കൽ ഉൾപ്പെടെ റെയിൽ അടിസ്ഥാന വികസനത്തിന് റെക്കോർഡ് വേഗം. രാജ്യാന്തര സൗരോർജ്ജ കൂട്ടായ്മയ്ക്ക് ഗുഡ്ഗാവിൽ പ്രവർത്തന കേന്ദ്രം തുടങ്ങി. ദേശീയ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ ഏക് ഭാരത് ശ്രേഷ്ഠ് ഭാരത് പദ്ധതി. കയറ്റുമതിക്ക് പ്രോത്സാഹനമേകി എക്സ്പോർട്ട് ഇൻട്രസ്റ്റ് സബ്സിഡി. ദേശീയപാത നിർമ്മാണ പ്രദേശങ്ങളിൽ പൊതുജന സമ്പർക്ക ഓഫീസുകൾ. ഗ്ലോബൽ ബാസ്കറ്റ് ഓഫ് ഗോൾഡ് കോയിൻസ് ആൻഡ് ബുള്ളിയൻസിൽ ഇന്ത്യയും അംഗമായി. മുടങ്ങിപ്പോയ ദേശീയപാത നിർമ്മാണം പുനരുജ്ജീവിപ്പിക്കാൻ വായ്പാ സഹായം. ലൈറ്റ് ഹൗസുകൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കാൻ തീരുമാനം. തൊഴിലുറപ്പ് പദ്ധതിക്കായി 10,000 ബെയർഫുട്ട് ടെക്നീഷ്യന്മാരെ നിയമിക്കുന്നു. യൂറിയ ഉപയോഗം കുറച്ച് ജൈവ കൃഷിക്ക് പ്രോത്സാഹനം നൽകുന്ന പദ്ധതി. ഈടില്ലാതെ 7.5 ലക്ഷം വരെ വിദ്യാഭ്യാസ വായ്പയ്ക്ക് പുതിയ പദ്ധതി. UAE ഇന്ത്യക്കാരുടെ തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്താൻ ഉഭയകക്ഷി ധാരണ. 6 ദശാബ്ദമായുള്ള ഭീഷണിയും കലാപവും അവസാനിപ്പിച്ച് നാഗാ സമാധാന ഉടമ്പടി. ബംഗ്ലാദേശുമായുള്ള 10 ആണ്ടുകൾ നീണ്ട അതിർത്തി തർക്കത്തിന് ശാശ്വത പരിഹാരം. കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് ആഗോള വിപണി കണ്ടെത്താൻ ഇന്ത്യ ഹാൻഡ്ലൂം പദ്ധതി. EPF തുക ETFൽ നിക്ഷേപിച്ച് കൂടുതൽ ആദായത്തിന് പദ്ധതി. കേന്ദ്ര പെൻഷൻ ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി പെൻഷൻ പുതുക്കൽ. 40 കോടി പേർക്ക് തൊഴിൽ നൈപുണ്യം ഉറപ്പാക്കി സ്കിൽഡ് ഡെവലപ്മെന്റ് നയം. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലേക്ക് കൃഷിയും മൃഗസംരക്ഷണവും ഉൾപ്പെടുത്തി. പാഠപുസ്തകം സൗജന്യമായി മൊബൈലിൽ ലഭ്യമാക്കി ഈ പാഠശാല യോജന. അംഗൻവാടി ജീവനക്കാർക്ക് പുതിയ കേന്ദ്ര പെൻഷൻ പദ്ധതി.
ട്രെയിൻ യാത്രക്കാർക്ക് തുണയാകാൻ വികൽപ്പ് ടിക്കറ്റ് പദ്ധതി പ്രൊവിഡന്റ് ഫണ്ട് ഇൻഷുറൻസ് തുക 3.6 ലക്ഷത്തിൽ നിന്ന് 6 ലക്ഷമായി ഉയർത്തി. മുതിർന്ന പൗരന്മാർക്കായി വരിഷ്ഠ പെൻഷൻ യോജന. ആരോഗ്യത്തിന് ഹാനികരമായ ഔഷധ ചേരുവകൾ നിരോധിച്ചു. പൊതുജന പ്രാധാന്യമുള്ള ഗവേഷണങ്ങൾക്ക് ഇംബ്രിറ്റ് ഇന്ത്യ പദ്ധതി. എല്ലാ നിർധന കുടുംബങ്ങൾക്കും 1 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്. ഭൂമിയില്ലാത്ത കർഷകരെ സഹായിക്കാൻ ഭൂമിഹീൻ കിസാൻ പദ്ധതി. 6 കോടി കുടുംബങ്ങൾക്കായി ഡിജിറ്റൽ ലിറ്ററസി സ്കീം. രാജ്യത്തുടനീളം ജില്ലാ ആശുപത്രികൾ തോറും ഡയാലിസിസ് സൗകര്യം. ഉന്നത പഠന രംഗത്ത് കൈത്താങ്ങായി ഉപരിപഠന ധനസഹായ ഏജൻസി. റെയിൽവേ പദ്ധതികൾ വേഗത്തിലാക്കാൻ EPC മാതൃക പ്രാബല്യത്തിൽ വന്നു. പെൻഷൻ പ്രൊവിഡന്റ് ഫണ്ട് പദ്ധതികൾക്ക് സേവന നികുതി ഇളവ്. പ്രധാനമന്ത്രി ഗ്രാം സടക്ക് യോജനയ്ക്ക് റെക്കോർഡ് വേഗം. വ്യവസായ രംഗം മാറ്റിമറിക്കാൻ ഇൻഡസ്ട്രിയൽ കോറിഡോർ ഹൈവേ. ഗ്രാമപഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും 80 ലക്ഷം 21 കോടി ഗ്രാന്റ്. കാർഷിക ഉൽപ്പന്ന വിപണനത്തിന് അംബേദ്കർ ഈ വിപണി. ക്ഷീരമേഖലയ്ക്ക് കരുത്തേകാൻ പുതിയ പദ്ധതികൾ തുടങ്ങി. ചെലവ് കുറഞ്ഞ വീടുകൾക്ക് സേവന നികുതി ഇളവ് ഏർപ്പെടുത്തി. ജൈവ കൃഷി വ്യാപനത്തിനും മണ്ണ് സംരക്ഷണത്തിനും നൂതന പദ്ധതി. സംസ്ഥാന തലത്തിൽ ഊർജമേഖല കാര്യക്ഷമമാക്കാൻ ഉദയ് യോജന. ഔദ്യോഗിക രേഖാ സമർപ്പണങ്ങൾക്ക് സ്വയം സാക്ഷ്യപ്പെടുത്തൽ സൗകര്യം. എണ്ണ കരുതൽ ശേഖരത്തിനും സമാഹരണത്തിനും കുതിച്ചുചാട്ടം. പയർവർഗ്ഗങ്ങളുടെ ക്ഷാമപരിഹാരത്തിന് വൻ കരുതൽ ശേഖരത്തിന് തുടക്കമിട്ടു. അർദ്ധസൈനിക വിഭാഗത്തിൽ വനിതകൾക്ക് സംവരണം ഏർപ്പെടുത്തി. സർവശിക്ഷ അഭിയാൻ പുരോഗതി വിലയിരുത്താൻ ദൈനംദിന ഈ അവലോകനം. ഷിപ്പിംഗ് മേഖലയിൽ വൻ കുതിപ്പുറപ്പാക്കി മാരിടൈം ഉച്ചകോടി ആദ്യമായി ഇന്ത്യയിൽ. പദ്ധതികളുടെ പുരോഗതി പ്രധാനമന്ത്രി നേരിട്ട് വിലയിരുത്തുന്ന പ്രഗതി പരിപാടി തുടങ്ങി. വിദേശ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങളിൽ സത്വര ഇടപെടലും നടപടിയും. ചരിത്രത്തിൽ ആദ്യമായി അതിർത്തി കടന്ന് ഭീകരരെ വധിച്ച സൈനിക നടപടി. നേപ്പാളിലും മാലിദ്വീപിലും സഹായമെത്തിച്ച് സ്തുത്യർഹ സേവനം. യമൻ ഇറാഖ് പോർമുഖങ്ങളിൽ രാഷ്ട്രാഭിമാനമുയർത്തിയ രക്ഷാദൗത്യം. ദീർഘവീക്ഷണവും വികസന ലക്ഷ്യവും പ്രതിഫലിച്ച അഭിനന്ദനം ഏറ്റുവാങ്ങിയ ബജറ്റുകൾ. ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ മാറ്റുന്നതിനായി സമഗ്ര നടപടികൾക്ക് തുടക്കം. 10 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സൈനികർക്ക് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റിന് അനുമതി. കർഷക ക്ഷേമത്തിനായി കാലത്തിന് യോജിച്ച സുവിധ ആപ്പ് സൗകര്യം. കർഷകർക്ക് ആശ്വാസമായി തോട്ടവിള വരുമാന ഇൻഷുറൻസ് പദ്ധതി. ഓരോ പൗരന്റെയും സ്വകാര്യത ഉറപ്പാക്കുന്ന ആധാർ ബിൽ അവതരണം. രാജ്യത്തെ ഇലക്ട്രിക് വാഹന വിപ്ലവത്തിന് വിഭാവനം ചെയ്യുന്ന പദ്ധതി നിർദ്ദേശം. നഗരങ്ങളിലെ മലിനീകരണം തടയാൻ കർശന നിർമ്മാണ മാലിന്യ ചട്ടം. 3 വർഷത്തിനകം 1 കോടി വീടുകൾ ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി ഗ്രാമീണ ഭവന പദ്ധതി. പൊതുജനങ്ങളുടെ പരാതികളിൽ 60 ദിവസത്തിനകം തീരുമാനത്തിന് വ്യവസ്ഥ. സാർക്ക് രാജ്യങ്ങൾക്കായി ഇന്ത്യയുടെ സമ്മാനമായി പൊതു ഉപഗ്രഹം. രാജ്യമാകെ വൻ വിലക്കിഴിവിൽ LED ബൾബ് വിതരണത്തിന് ഉജാല പദ്ധതി. കാർഷിക വിപണിയുടെ കുതിപ്പിന് അഗ്രിടെക് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവേകി ടൂറിസ്റ്റ് വിസ ഓൺ അറൈവൽ സൗകര്യം. കേന്ദ്ര ഓഫീസുകളിൽ കൃത്യനിർവഹണം ഉറപ്പാക്കാൻ ബയോമെട്രിക് ഹാജർ സംവിധാനം. തൊഴിൽ പരിശീലന കോഴ്സുകൾക്ക് അന്താരാഷ്ട്ര അംഗീകാരം നേടാൻ പദ്ധതി. ചരിത്രം കുറിച്ച് രാജ്യത്തിന്റെ ആദ്യ അർദ്ധാതിവേഗ ട്രെയിൻ സർവീസ്. വിദ്യാർത്ഥികൾക്ക് നേരിട്ട് അപേക്ഷ സൗകര്യവുമായി ദേശീയ സ്കോളർഷിപ്പ് പോർട്ടൽ. ദളിതർക്കും താഴ്ന്ന വരുമാനക്കാർക്കും IITകളിൽ ഫീസില്ലാതെ പഠനം. ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് വിധേയമല്ലാതെ പ്രവർത്തിക്കുന്ന NGOകൾക്ക് നിരോധനം. കേന്ദ്ര ജീവനക്കാർക്ക് സേവനകാലം നോക്കാതെ പെൻഷൻ നൽകാൻ അനുമതി. മുൻഗണനാ പദ്ധതികളുടെ പുരോഗതി നിരീക്ഷണത്തിന് ഈ സമീക്ഷ സംവിധാനം. നുഴഞ്ഞുകയറ്റവും കള്ളക്കടത്തും തടയാൻ അതിർത്തിയിൽ പഞ്ചതല സുരക്ഷയ്ക്ക് അനുമതി. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഉന്നമനത്തിന് ഒട്ടേറെ പദ്ധതികൾ. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ ഡയാലിസിസ് കേന്ദ്രങ്ങളുടെ ശൃംഖല. പൊതുജനാരോഗ്യ ബോധവൽക്കരണത്തിന് സ്വസ്ഥ ഭാരത് ആപ്പ്. രക്തബാങ്കുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ ഈ രക്തകോശ് പരിപാടി. പെട്രോളിയം ലഭ്യതയ്ക്ക് ഗൾഫ് രാജ്യങ്ങളുമായി സഹകരണ കരാറുകൾ. പൊതുമേഖലാ പുനരുജ്ജീവനത്തിന് കേന്ദ്ര ഇടപെടൽ. ഫാക്ടിന് 1000 കോടി രൂപ. ജീവനക്കാർക്ക് ആദായ നികുതി ആനുകൂല്യം നേടാൻ 3 പുതിയ പദ്ധതികൾ. എറണാകുളം ഉൾപ്പെടെ രാജ്യത്തെ 100 റെയിൽവേ സ്റ്റേഷനുകളിൽ വൈഫൈ സൗകര്യം. ചെറുനഗരങ്ങളിലേക്ക് പ്രാദേശിക വിമാന സർവീസുകളുമായി പുത്തൻ വ്യോമനയം. ചെറുകിട വ്യവസായ സംരംഭകർക്ക് സഹായഹസ്തവുമായി ഉദ്യോഗാധാർ. കേന്ദ്ര സർക്കാർ സർവീസുകളിലെ തൊഴിലവസരങ്ങളുടെ എണ്ണത്തിൽ വൻ വർധന. വനവൽക്കരണത്തിനും ആദിവാസി പിന്നോക്ക തൊഴിലവസര സൃഷ്ടിക്കും 40,000 കോടി രൂപ. മധ്യേഷ്യൻ ഗൾഫ് രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ കൂടുതൽ ദൃഢത. കരാർ തൊഴിലാളികളുടെ കുറഞ്ഞ വേതനം 10,000 രൂപയാക്കി ഉയർത്തി. രാജ്യത്തെ സൗരോർജ്ജ ഉൽപ്പാദനത്തിൽ അഭൂതപൂർവമായ കുതിച്ചുചാട്ടം. 5 വർഷം കൊണ്ട് കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കാൻ ലക്ഷ്യമിട്ട് സമഗ്ര പദ്ധതി. കർഷകർക്കായുള്ള യൂറിയ ഉൽപ്പാദനത്തിൽ വൻ വർധനവ്. ടോൾ ബൂത്തുകളിലൂടെയുള്ള ഇന്ധന നഷ്ടം പരിഹരിക്കാൻ സാങ്കേതിക സംവിധാനം. സംസ്ഥാനങ്ങളിലെ തീർത്ഥാടന കേന്ദ്ര വികസനത്തിന് സ്വദേശി ദർശൻ പദ്ധതി. ഗൂഗിൾ, ഫേസ്ബുക്ക്, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ ആഗോള കമ്പനികളുമായി സഹകരണം.
സംസ്ഥാനങ്ങളിലെ കൊടും വരൾച്ച നേരിടാൻ റെയിൽവേ വഴി ജലവിതരണം, രാജ്യത്ത് ഹൈസ്പീഡ് റെയിൽ നെറ്റ്വർക്ക് ഒരുക്കാൻ ഡയമണ്ട് ക്വാഡ്രിലാറ്ററൽ പദ്ധതി, ഗ്രാമീണ ഭാരതത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ട് ഉന്നത് ഭാരത് അഭിയാൻ, മൂലധന വിപണിയിലെ തട്ടിപ്പുകൾ തടയാൻ സെക്യൂരിറ്റീസ് ലോ ആക്ട്, ജലഗതാഗത രംഗം മെച്ചപ്പെടുത്താൻ പുത്തൻ ദേശീയ ജലഗതാഗത നിയമം, LED ഉപയോഗത്തിലൂടെ ഊർജ സംരക്ഷണത്തിന് ഡെൽപ് പദ്ധതി, അധ്യാപക പരിശീലന സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ച് പോർട്ടൽ തുടങ്ങാൻ തീരുമാനം, പെൻഷൻ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ ഡിജിറ്റൽ രൂപത്തിലാക്കാൻ ജീവൻ പ്രമാൺ, ഇന്ധന ലഭ്യത ഉറപ്പാക്കാൻ ഭൂഗർഭ എണ്ണ കരുതൽ ശേഖരത്തിന് നടപടിയായി, രാജ്യത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിച്ചു, രാജ്യത്ത് കൂടുതൽ കാർഷിക ഹോർട്ടിക്കൾച്ചറൽ സർവകലാശാലകൾ, വ്യവസായ വാണിജ്യ രംഗങ്ങളിലെ സത്വര പരാതി പരിഹാരത്തിന് ട്വിറ്റർ സേവാ സർവീസ്, സ്കൂൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം വിലയിരുത്താൻ ശാലദർപ്പൺ പദ്ധതി, ജലദൗർലഭ്യ പരിഹാരത്തിന് കർശന നീർത്തട സംരക്ഷണ നിയമത്തിന് തീരുമാനം, കിഴക്കൻ രാഷ്ട്രങ്ങളുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ കൂടുതൽ ദൃഢത, ശ്രീലങ്കയിലും ഇറാനിലും തുറമുഖ നിർമ്മാണത്തിന് മുൻകൈയെടുത്ത് തന്ത്രപ്രധാന നീക്കം, ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സാധ്യതകൾ ഉറപ്പിച്ച് ഡൽഹിയിൽ പ്രഥമ ആഫ്രിക്കൻ ഉച്ചകോടി, കാലങ്ങളായുള്ള ബീഹാറിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ 1.25 ലക്ഷം കോടിയുടെ പാക്കേജ്, യുവജനങ്ങളുടെ തൊഴിൽ വൈദഗ്ധ്യത്തിന് സ്കിൽ ഇന്ത്യ പദ്ധതി, 7 രോഗങ്ങളുടെ നിവാരണം ലക്ഷ്യമിട്ട് മിഷൻ ഇന്ദ്രധനുഷ്, 2022 എല്ലാവർക്കും പാർപ്പിടം പദ്ധതിയിലൂടെ 2 കോടി വീടുകളുടെ നിർമ്മാണം, BJP എന്തുകൊണ്ട് വോട്ട് ചെയ്യണം എന്ന് പറയാനുള്ള 233 കാരണങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഈ പട്ടിക ഒരിക്കലും പൂർത്തിയാകുന്നില്ല. ന്യൂസ് ഡെസ്ക്, തത്വമയി ന്യൂസ്.